ഹലോ ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഒരു വർക്കിൻ്റെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴയുടെ സൗന്ദര്യം ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ തൊട്ട് ഷാജിക്കാടെ ബ്ലൂ ഷെൽ എന്ന് പറഞ്ഞ ബോട്ടിലായിരുന്നു സർവീസ് മുഴുവൻ. മനോഹരമായ മറക്കാൻ പറ്റാത്ത യാത്രയായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം ആലപ്പുഴ ഏരിയയിൽ, എറണാകുളം ഏരിയയിലൊക്കെ ബോട്ടിംഗ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം അനുജൻ ആർട്ടിസ്റ്റ് കൂടിയായ ഷഹർഷ ഷാനു ഉണ്ട്. ഇതാണ് ആ സാധനം. ഇവൻ്റെ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്യുക. വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് താമസം, ഭക്ഷണം, യാത്രകൾ എല്ലാം ഒരു ഗൈഡിനെ പോലെ അദ്ദേഹം ഒരാളിനെ ഏൽപ്പിച്ചു തരും. അത് കൂടാതെ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ അവരുടെ പ്രോഗ്രാംസ് എല്ലാം ബോട്ടിൽ നടക്കാറുണ്ട്. അപ്പോൾ ഫുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജ് തന്നെയാണ്. ഇനി ഉള്ള വെക്കേഷനിൽ തീർച്ചയായിട്ടും ഷഹർഷ ഷാനുവിനെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് അടിപൊളി സർവീസ്, അടിപൊളി ഒരു ടൂർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടുന്ന് നേടിയിട്ട് പോകാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്പർ പറയണം. A4 Tours and Travels 9995400019. Thank you so much.